ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്. എല്ലാവരും സുഖമായിരിക്കുന്നുവോ? കുക്ക് ട്രാവൽ ഈറ്റ് എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തന്നെ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. എന്നാൽ മാത്രം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അറബിക് ഡിഷായ മുർത്തബാക്കാണ്. വളരെ ടേസ്റ്റിയാണ്. ഈ ഒരു ഇഫ്താറിനൊക്കെ തീർച്ചയായും സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. അതിനുവേണ്ടി 2 കപ്പ് മൈദ, കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. ആദ്യം ഞാനൊരു ബൗളിൽ നമ്മൾ 2 കപ്പ് മൈദ ചേർത്തിട്ട് അതിൽ ആവശ്യമായ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ആവശ്യമായ വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നമുക്കിവിടെ വേണ്ടത് വളരെ സ്മൂത്തായിട്ടുള്ളൊരു ഡൗ ആണ്. സോ അതിന് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഏകദേശം നന്നായിട്ട് കുഴച്ചെടുത്ത രൂപമാണിത്. ഇത് നമുക്ക് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം, വീണ്ടും നന്നായിട്ട് സ്മൂത്താകാൻ വേണ്ടിയിട്ട്. ശേഷം ഇതിലേക്കുള്ള ഫില്ലിങ്സിന് വേണ്ടി ഞാൻ 1 കപ്പ് ക്യാരറ്റ് ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ 1.5 കപ്പ് ക്യാബേജും ആഡ് ചെയ്തിട്ടുണ്ട്. ശേഷം കുറച്ച് മല്ലിയില ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം, 1 ക്യാപ്സിക്കമാണ് ഞാൻ ഇവിടെ എടുത്തത്. പിന്നെ അതിനാവശ്യമായ ഉപ്പും കൂടി ചേർക്കാം. പിന്നെ 1 സ്പൂണ് സോയ സോസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ 1/7 മുട്ടയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഈ 1/2 മുട്ടര മിക്സാണ് നമുക്ക് കിട്ടേണ്ടത്. നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് മുട്ടയുടെ എണ്ണം കുറക്കുകയും കൂട്ടുകയും ആവാം. ഇവിടെ ഞാൻ 1/7 മുട്ടയാണ് എടുത്തത്. അത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഉപ്പൊക്കെ കൃത്യമായി നോക്കണം, ഇല്ലെങ്കിൽ ഇടണം. പിന്നെ ഞാനിവിടെ 1 കപ്പ് ബീഫും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വെജിറ്റബിൾ വേണമെങ്കിൽ വെജിറ്റബിൾ മാത്രമായിട്ട് യൂസ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് 1 കപ്പ് ബീഫും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ചിക്കനായാലും കുഴപ്പമില്ല, ചിക്കൻ മാത്രം ചെയ്താലും കുഴപ്പമുണ്ടാവില്ല. നമുക്ക് വെജിറ്റബിൾസ് ഒഴിവാക്കാം. ഇവിടെ 2 മിക്സ് ചെയ്തിട്ടാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. നേരത്തെ കുഴച്ച് വെച്ച് ഡോ നന്നായിട്ട് സ്മൂത്തായിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ അതൊരു റൗണ്ടാക്കി എടുക്കാം, ഒരു ബോൾ റൗണ്ടാക്കി എടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. നല്ല തിന്നായിരിക്കണം. നമ്മൾ ഒരിക്കലും കട്ട് ചെയ്യാൻ പാടില്ല. കട്ട് ചെയ്യാൻ നമ്മുടെ ഇതൊന്ന് പൊരിഞ്ഞു കിട്ടില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് നേരിയ രൂപത്തിൽ പരത്തിയെടുക്കണം. ശേഷം ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഒരു സ്ക്വയർ ബോക്സ് ആയിട്ടാണ് നമ്മളിത് ഫോൾഡ് ചെയ്യുന്നത്. ഈ ഫോൾഡ് ചെയ്ത പാട് തന്നെ നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഇടണം. കാരണം അതൊരു 1/2 മിക്സാണ്, തലേക്ക് ഇറങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേസമയം തന്നെ ഞാൻ 1 പാൻ വെച്ചിട്ട് അതിലേക്ക് ഗീ ആഡ് ചെയ്തിട്ടുണ്ട്. ഏത് ഓയിലായാലും കുഴപ്പമില്ല, പക്ഷേ ഞാൻ ഇവിടെ ഗീ ആണ് യൂസ് ചെയ്തത്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പാൻ ഫ്രൈ പോലെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡീപ്പ് ഫ്രൈ വേണമെങ്കിൽ ചെയ്യാം. ഡീപ്പ് ഫ്രൈ ആകുമ്പോൾ കുറച്ചധികം ഓയിൽ യൂസ് ആക്കണം. ഏത് ഓയിലായാലും കുഴപ്പമില്ല. ഈ ഞാൻ ചെയ്യുന്ന ഇതേ രൂപത്തിലാണെങ്കിൽ കുറച്ച് ടൈം പിടിക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് വെന്ത് കിട്ടണമെങ്കിൽ നിങ്ങൾ ഡീപ്പ് ഫ്രൈ തന്നെ ചെയ്യണം. ഞാൻ ഇവിടെ അധികം ഓയിലൊന്നും യൂസ് ആക്കാതെ ചെയ്തതാണ്. ഓയിലൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇതേപോലെ ചെയ്യാം, പക്ഷേ ടൈം എടുക്കുന്നേ ഉള്ളൂ. നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണം. ഏകദേശം നമ്മൾ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഡിഷ് എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഏത് രൂപത്തിൽ തയ്യാറാക്കിയെടുക്കാം.